കുറച്ച് പട്ട, കുറച്ച് ഗ്രാമ്പു, ഏലക്കായ. ഇത് ഒന്ന് നല്ലപോലെ ചൂടാക്കി നമുക്ക് ആദ്യം ഒന്ന് പൊടിച്ചെടുക്കാം. പട്ട, ഗ്രാമ്പു, ഏലക്കായ ഒക്കെ കൂടെ പൊടിച്ച പൊടി, വെളുത്തുള്ളി പെരിഞ്ജീരകം കൂടെ അരച്ചെടുത്തത്, വെളുത്തുള്ളി 1/2 ടീസ്പൂൺ ഇഞ്ചി ചതച്ചത്, കാശ്മീരി ചില്ലി ഒരു 2 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു 2 ടേബിൾ സ്പൂൺ തൈര്, 2 ടീസ്പൂൺ കോൺഫ്ലോർ, ഒരു ചെറുനാരങ്ങ, പകുതി ചെറുനാരങ്ങയുടെ നീര്, ആവശ്യത്തിന് ഉപ്പ്, ഒരു മുട്ടയുടെ വെള്ള മാത്രം. വേണമെങ്കിൽ നമുക്ക് റെഡ് കളർ ചേർക്കാം, ഓപ്ഷനാണ്. ഞാൻ ഇവിടെ കുറച്ച് റെഡ് ഫുഡ് കളർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി. ഇതെല്ലാം കൂടെ നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 2 മണിക്കൂറോളം അങ്ങനെ ഇരിക്കട്ടെ. ഒരു 2 മണിക്കൂറോളം ഇപ്പോൾ ചിക്കൻ മാരിനേറ്റ് ആക്കാൻ വെച്ചിട്ട് ടൈമായി. നമുക്കിനി ഇത് വറുത്ത് കോരാം. ചീനച്ചട്ടിയിൽ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ നല്ലപോലെ ചൂടാവട്ടെ. നല്ലപോലെ ചൂടായി തുടങ്ങി. നമുക്ക് ഇട്ട് കൊടുക്കാം. ഇളക്കി കൊടുക്കാം. റെഡി ആയിട്ടുണ്ട്. നമുക്കിത് വറുത്ത് കോരിയെടുക്കാം. ചിക്കനെല്ലാം വറുത്ത് കോരി വെച്ചിട്ടുണ്ട്. നമ്മൾ ചില്ലി ചിക്കൻ റെഡിയായി. അതിലേക്ക് പച്ചമുളകും കറിവേപ്പിലയും അതേ എണ്ണയിലൊന്ന് വറുത്ത് കോരി ഇട്ട് കൊടുത്തതാണ്.